ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീരാധ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മൾ ഇന്നലെ 20 ശ്ലോകം വരെ എടുത്തില്ലേ? നമ്മൾ ഇന്നലെ ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ 20 ശ്ലോകം വരെ അല്ലേ നമ്മൾ ഇന്നലെ എടുത്തത്? 19 അല്ലേ മാതാജി? 20 ശ്ലോകം വരെ എടുത്തു. എടുത്തതിലൊക്കെ നമ്മൾ കണ്ടത് ഇന്നലെ എടുത്തതില് മാതാജി ആ ശ്ലോകം എത്രയെന്നൊന്ന് പറയുമോ? ഞാൻ തീർച്ചയിലാണോ? ഹരേ കൃഷ്ണ. ഇന്നലെ എടുത്തതിൽ എന്താ കണ്ടത് നമ്മള്? അത് ഭഗവാന്റെ രൂപം പെട്ടെന്ന് കാണാണ്ടായി നാരദ മഹർഷിക്ക്. നാരദന് ഭഗവാനെ ആരാധിക്കാനായിട്ട് ധ്യാനിക്കാനായിട്ട് ആരംഭിച്ചപ്പോ തന്നെ എന്താ പറഞ്ഞത്? അശ്രുക്കളൊക്കെ പൊഴിച്ചു എന്നാ പറയണല്ലേ. ഭഗവാന്റെ രൂപം ഹൃദയത്തിൽ പ്രത്യക്ഷമായി എന്ന് പറഞ്ഞു ആരംഭിച്ചപ്പോ തന്നെ. അപ്പോ അങ്ങനെ ഭഗവാന്റെ രൂപം ദർശിക്കാനായിട്ട് സാധിച്ചു. പക്ഷെ അതെന്താണ്, പെട്ടെന്ന് തന്നെ ഇല്ലാണ്ടായി. ദർശിക്കാൻ കഴിഞ്ഞു, പക്ഷെ എന്താ പറഞ്ഞത് അവിടെ പിന്നത്തിൽ പറയുന്നത്, ഹർഷോന്മാദ സാഗരത്തില് നിമഗ്നനായത് കൊണ്ട് ഭഗവാനെ തന്നെ എന്നെ തന്നെയും ഭഗവാനെ കാണാൻ പറ്റിയില്ല. അപ്പൊ വീണ്ടും ദർശിക്കാൻ ശ്രമിച്ചു. പക്ഷെ വീണ്ടും ദർശിക്കാൻ ശ്രമിച്ചപ്പോ എന്താ സംഭവിച്ചത്? കുറെ ആദ്യത്തെ പോലെ വീണ്ടും ചെയ്യാൻ നോക്കി. പക്ഷെ പിന്നെ കുറെ നോക്കിയിട്ടും എന്ത് സാധിച്ചില്ല? അതേപോലെ ഭഗവാന്റെ രൂപം ദർശിക്കാനായിട്ട് സാധിച്ചില്ല. പിന്നെന്താ പറഞ്ഞ ഇന്നത്തെ ശ്ലോകത്തില്? ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാനെ ബന്ധിക്കാൻ സാധിക്കുകയുള്ളൂ. അതെ. അപ്പൊ ഒരു കാര്യം മനസ്സിലായതില്, ഭഗവാൻ രൂപരഹിതനല്ല എന്നുള്ളത് പറയുന്നുണ്ട്. രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, നാരദമുനി അനുഭവിച്ച് മനസ്സിലാക്കി ഭഗവാൻ എങ്ങനെയല്ല, രൂപരഹിതനല്ല എന്നുള്ളത്. ഭഗവാന്റെ കാരുണ്യമില്ലാതെ ഭഗവാനെ ദർശിക്കാൻ സാധിക്കില്ല. മനസ്സിലായി. പിന്നെ ഭഗവാൻ രൂപരഹിതനല്ല എന്ന് മനസ്സിലായി. 19ാമത്തെ ശ്ലോകത്തില് പറഞ്ഞു, ഭഗവാനെ നാരദ മഹർഷി ഭഗവാനെ ദർശിക്കാൻ ആഗ്രഹിച്ചു, എന്നാൽ അത് സാധിച്ചില്ല. ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാനെ ബന്ധിക്കാൻ സാധിക്കുള്ളത് മനസ്സിലായി. മനസ്സിലായി. പിന്നെ അടുത്ത 20ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ എന്താ പറഞ്ഞത്? ഇപ്പൊ വീണ്ടും ഭഗവാനെ ദർശിക്കാൻ വേണ്ടിയിട്ട് കുറെ പ്രയത്നങ്ങളൊക്കെ ചെയ്തു. പക്ഷെ ആ ഉദ്യമങ്ങളൊക്കെ കണ്ട് അപ്പൊ ആ വിഷമത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ പറയാണ്. ഇനി ഭഗവാന്റെ ശബ്ദം കേൾക്കാണ്. അതുവരെയല്ലേ നിൽക്കുന്നത്? ഹരേ കൃഷ്ണ. 21ാമത്തെ ശ്ലോകത്തിലേക്ക് നമുക്ക് കടക്കാം.
ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 21. അന്താസ്മിൻ ജന്മനി ഭാവാൻ മമാം ദ്രഷ്ടൂമിഹാർഹതി അവിപക്വ കഷായാണാം ദുർദശോഹം കുയോഗിനാം. ഹന്താസ്മിൻ ജന്മനി ഭാവാൻ മമാം ദ്രഷ്ടൂമിഹാർഹതി അവിപക്വ കഷായാണാം ദുർദശോഹം കുയോഗിനാം. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. അന്താസ്മിൻ ജന്മനി ഹരേ കൃഷ്ണ. എന്താ പറഞ്ഞത് ഇവിടെ? ഹന്ത അല്ലയോ നാരദ, അസ്മിൻ ഈ, ജന്മനി ആയുഷ്കാലം, ഭവാൻ ഭവാൻ, മാ ഇല്ല, മാം എന്നെ, ദ്രഷ്ടും ദർശിക്കാനായി, ഇഹ ഇവിടെ, അർഹതി അർഹിക്കുന്നു, അപക്വമായ കഷായാണാം ഭൗതിക മാലിന്യം, ദുർദശഃ ദർശിക്കാൻ പ്രയാസമായ, അഹം ഞാൻ, കുയോഗിനാം സേവനത്തിൽ അപൂർണമായ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തനം. ഭഗവാൻ അരുളി ചെയ്തു, അല്ലയോ നാരദ, ഈ ജന്മത്തിൽ താങ്കൾക്ക് ഇനി എന്നെ ദർശിക്കാൻ സാധിക്കുന്നതല്ല. അപ്പൊ ഭഗവാൻ എന്താ പറയണത്? ഭഗവാൻ അരുളി ചെയ്യാണ്, എന്താണ്? ഈ ജന്മത്തില് താങ്കൾക്ക് ഇനി എന്നെ ദർശിക്കാൻ സാധിക്കുന്നതല്ല. അതിനാൽ ഞാൻ അനുതപിക്കുന്നു. സേവനത്തിൽ അപൂർണരും സർവ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും പൂർണമായും സ്വതന്ത്രരാകാത്തവരുമായ വ്യക്തികൾക്ക് എന്നെ ദർശിക്കാനാവില്ല. ഭഗവാൻ പറയാണ്, ഭഗവാന്റെ ശബ്ദമാണ് കേൾക്കുന്നത് അല്ലെ? ശബ്ദം എങ്ങനെയാ പറയുന്നത്? അല്ലയോ നാരദ, ഈ ജന്മത്തിൽ ഇനി താങ്കൾക്ക് എന്നെ ദർശിക്കാൻ സാധിക്കില്ല. അപ്പൊ ഭഗവാന്റെ ഒരു ദർശനം ഈ ജന്മത്തിൽ നാരദ മഹർഷിക്ക് കിട്ടി. പക്ഷെ ഇനി ഈ ജന്മത്തിൽ അങ്ങേക്ക് എന്നെ ദർശിക്കാനായിട്ട് സാധിക്കില്ല. പിന്നെന്താ പറയുന്നത്? സേവനത്തിൽ അപൂർണരും സർവ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും പൂർണമായും സ്വതന്ത്രരാകാത്തവരുമായ വ്യക്തികൾക്കും എന്നെ ദർശിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ സേവനത്തിൽ അപൂർണരായിട്ടുള്ള വ്യക്തികൾക്കും ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും മുക്തരാകാത്തവർക്കും ഭഗവാനെ ദർശിക്കാൻ സാധിക്കില്ല എന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. ഇനി എന്താ ഭാവാർത്ഥത്തിൽ പറയുന്നത്? പരമദിവ്യോത്തമ പുരുഷനെ ഭഗവത്ഗീതയിൽ അത്യന്തം പരിശുദ്ധനും പരമോന്നതനും നിരപേക്ഷ സത്യവുമായി വർണ്ണിച്ചിരിക്കുന്നു. അപ്പൊ ഭഗവത്ഗീതയില് ഭഗവാനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നതാണ് ഭഗവാൻ പരിശുദ്ധനാണ്, പരമോന്നതനാണ്, നിരപേക്ഷ സത്യവുമാണെന്ന് വർണ്ണിച്ചിരിക്കുന്നു. ഭഗവത് സ്വരൂപത്തിൽ ഭൗതിക ഛായയുടെ ഒരു അടയാളം പോലും ഇല്ല. ഭഗവാന്റെ സ്വരൂപത്തില് ഭൗതികമായ ഒരു ഛായയുടെ ഒരു അടയാളം പോലും ഇല്ല. ആകയാൽ ഭൗതിക കളങ്കത്തിന്റെ ലവലേശമായ ഛായയെങ്കിലുമുള്ള ഒരുവനെ ഭഗവാനെ സമീപിക്കാൻ സാധ്യമല്ല. കുറഞ്ഞ പക്ഷം രജോ ഗുണം തമോ ഗുണം എന്നീ രണ്ടു തരം ഭൗതിക ഗുണങ്ങളിൽ നിന്നെങ്കിലും ഒരാൾ എപ്പോൾ സ്വതന്ത്രനാകുന്നുവോ അപ്പോൾ മുതൽ ഭക്തിര സേവനത്തിന്റെ തുടക്കം ആരംഭിക്കുന്നു. അപ്പോൾ അയാൾ ബാക്കിയുള്ള പ്രകൃതി ഗുണമായ സത്വഗുണത്തിൽ സ്ഥിതനാകുന്നു. ഇതിന്റെ അനന്തരഫലം കാമം, അതായത് ഇന്ദ്രിയാസക്തി, ലോഭം, അത്യാശ എന്നിവയിൽ നിന്നും സ്വതന്ത്രനാക്കപ്പെട്ടതിന്റെ ലക്ഷണങ്ങളിലൂടെ പ്രകടമാകുന്നു. അതായത് ഒരാൾ ഇന്ദ്രിയ സംതൃപ്തിക്കായ ആഗ്രഹങ്ങളിൽ നിന്നും ഇന്ദ്രിയാസ്വാദനത്തിനായുള്ള ലോഭമോഹങ്ങളിൽ നിന്നും സ്വതന്ത്രനാകണം. സർവവിധ ഭൗതിക ഛായയിൽ നിന്നും സ്വതന്ത്രനാകുക എന്നാൽ സത്വഗുണത്തിൽ നിന്നും കൂടി സ്വതന്ത്രനാകുകയെന്ന് അർത്ഥം. ഉടനെ പറഞ്ഞത് പരമദിവ്യോത്തമ പുരുഷനെ ഭഗവത്ഗീതയിൽ അത്യന്തം പരിശുദ്ധനും പരമോന്നതനും നിരപേക്ഷ സത്യവുമായിട്ടാണ് വർണ്ണിച്ചിരിക്കുന്നത്. ഭഗവാന്റെ സ്വരൂപത്തില് ഭൗതിക ഛായയുടെ ഒരു അടയാളം പോലും ഇല്ല. അതുകൊണ്ട് തന്നെ ഭൗതിക കളങ്കത്തിന്റെ ലവലേശമായ ഛായെങ്കിലും ഉള്ളൊരുവന് ഭഗവാനെ സമീപിക്കാൻ സാധിക്കില്ല. അപ്പൊ ഭൗതികമായ കളങ്കം ചെറുതായിട്ടെങ്കിലും ഉണ്ടെങ്കിൽ പോലും ഭഗവാനെ സമീപിക്കാനായിട്ട് അവർക്ക് സാധിക്കില്ല. കുറഞ്ഞ പക്ഷം രജോ ഗുണം തമോ ഗുണം എന്നീ രണ്ട് ഭൗതിക ഗുണങ്ങളിൽ നിന്നെങ്കിലും ഒരാൾ എപ്പോൾ സ്വതന്ത്രനാകുന്നുവോ അപ്പോൾ മുതൽ ഭക്തിയുടെ സേവനത്തിന്റെ തുടക്കം ആരംഭിക്കുന്നു. അപ്പൊ രജോ ഗുണം തമോ ഗുണം ഉണ്ടെങ്കിൽ ആ വ്യക്തിക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല? ആ ഭൗതിക ഗുണങ്ങളിൽ നിന്നും സ്വതന്ത്രനായാൽ മാത്രമേ ഭക്തിയുടെ സേവനത്തിന് തുടക്കം കുറിക്കാനായിട്ട് കഴിയുന്നുള്ളൂ. രജോ ഗുണം തമോ ഗുണത്തിൽ നിന്ന് സ്വതന്ത്രനായാലേ ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് സാധിക്കുന്നുള്ളൂ. അപ്പോൾ അയാൾ ബാക്കിയുള്ള പ്രകൃതി ഗുണമായ സത്വഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നു. അപ്പൊ രജോ ഗുണം തമോ ഗുണം ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ അയാൾ ഏത് ഗുണത്തിലായി? സത്വഗുണത്തിലായി. ഇതിന്റെ അനന്തരഫലം കാമം,
ലോഭം എന്നിവയിൽ നിന്നും സ്വതന്ത്രനാക്കപ്പെട്ടതിന്റെ ലക്ഷണങ്ങളിലൂടെ പ്രകടമാകുന്നു. അപ്പൊ രജോ ഗുണവും തമോ ഗുണവും ഇല്ലാതാക്കി കഴിഞ്ഞാൽ, രജോ ഗുണം നമുക്ക് ആസക്തിയാണ് അല്ലെ, അത്യാഗ്രഹമാണ്. നമുക്ക് ആഗ്രഹങ്ങൾ ഇല്ലാതായി കഴിഞ്ഞാൽ നമുക്കത് എന്തിലേക്ക് മാറാണ്? സത്വഗുണത്തിൽ സ്ഥിതനാകും. അപ്പൊ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ എന്തില്ലാതാകാണ്? നമുക്ക് കാമവും ലോഭവും നമ്മളിൽ നിന്നും സ്വതന്ത്രമാക്കപ്പെട്ടതിന്റെ ലക്ഷണങ്ങൾ പ്രകടമാകും. അപ്പൊ നമ്മളിലെ മറ്റുള്ള കാര്യങ്ങളോട് അല്ലെങ്കിൽ വസ്തുക്കളോടുള്ള ഒരു കാമം, അതല്ലെങ്കിൽ അതിനോടുള്ള ലോഭം, അത് നമ്മളിൽ നിന്നും ഇല്ലാതാകും. അതായത് ഒരാൾ ഇന്ദ്രിയ സംതൃപ്തിക്കായ ആഗ്രഹത്തിൽ നിന്നും ഇന്ദ്രിയ ആസ്വാദനത്തിനായുള്ള ലോഭമോഹങ്ങളിൽ നിന്നും സ്വതന്ത്രനാകണം. അപ്പൊ എപ്പോഴാണ് ഒരു വ്യക്തി ഇന്ദ്രിയ സംതൃപ്തിക്കായിട്ടുള്ള ആഗ്രഹങ്ങളിൽ നിന്നും ഇന്ദ്രിയ ആസ്വാദനത്തിനായുള്ള ലോഭമോഹങ്ങളിൽ നിന്നും മോഹങ്ങളിൽ നിന്നൊക്കെ സ്വതന്ത്രരാകുന്നത്, അപ്പൊ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുന്നുള്ളൂ? നമുക്ക് ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അതായത് രജോ ഗുണത്തിൽ നിന്നും തമോ ഗുണത്തിൽ നിന്നും മോചിതനായി സത്വഗുണത്തിലേക്ക് ഉയർന്നാൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുന്നുള്ളൂ? ഭഗവത് സേവനം, ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ടുള്ള അവസരം നമുക്ക് കിട്ടുന്നുള്ളൂ, അല്ലെങ്കിൽ അതിന് തുടക്കം കുറിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുള്ളൂ. സർവവിധ ഭൗതിക ഛായയിൽ നിന്നും സ്വതന്ത്രനാകുക എന്നാൽ സത്വഗുണത്തിൽ നിന്നും കൂടി സ്വതന്ത്രനാകുക എന്നർത്ഥം. എന്നാലോ നമുക്ക് സത്വഗുണത്തിൽ നിൽക്കല്ല വേണ്ടത്, ആ സത്വഗുണത്തിൽ നിന്ന് നമ്മൾ സ്വതന്ത്രനാകണം. എന്നാൽ സത്വഗുണത്തില്, കാരണം സത്വഗുണം നമ്മളെ ബന്ധിപ്പിക്കുകയാണ്. ജ്ഞാനം കൊണ്ടും പിന്നെന്താണ്, സുഖങ്ങൾ കൊണ്ടും ബന്ധിക്കുന്നതാണ് സത്വഗുണം. അപ്പൊ നമുക്ക് എന്തിൽ നിന്നും സ്വതന്ത്രനാകണം? സത്വഗുണത്തിൽ നിന്നും സ്വതന്ത്രനാകേണ്ടതാണ്. വിജനമായ വനത്തിൽ ഭഗവാനുമായുള്ള കൂടിക്കാഴ്ച തേടുന്നതിനെ സത്വഗുണത്തിലുള്ളതായി കണക്കാക്കുന്നു. അപ്പൊ വിജനമായ വനത്തില് ഭഗവാനുമായുള്ള കൂടിക്കാഴ്ച തേടുന്നതിനെ നമുക്ക് എന്ത് പറയാം? സത്വഗുണത്തിലുള്ളതായിട്ട് കണക്കാക്കാം. ആത്മീയ പരിപൂർണത പ്രാപ്തമാക്കാനായി ഒരുവൻ വനത്തിലേക്ക് പോകാം. അപ്പൊ ആത്മീയമായ പരിപൂർണത പ്രാപ്തമാക്കാൻ വേണ്ടിയിട്ട്, അത് നേടാൻ വേണ്ടിയിട്ട് ഒരുവൻ എവിടേക്ക് പോകാം? വനത്തിലേക്ക് പോകാം. എന്നാൽ അവിടെ അവന് വ്യക്തിഗതമായി ഭഗവാനെ ദർശിക്കാൻ സാധ്യമാകും എന്നതിനർത്ഥമില്ല. അപ്പൊ വനത്തിലേക്ക് പോയാലും അവൻ അവിടെ ഭഗവാനെ ദർശിക്കാൻ സാധിക്കുമെന്നതിനർത്ഥമില്ല. സർവ ഭൗതിക ആസക്തികളിൽ നിന്നും പരിപൂർണമായും സ്വതന്ത്രനായി അതീന്ദ്രിയ തലത്തിൽ നിവിഷ്ടനാകണം. എന്ത് വേണം? വനത്തിലേക്ക് പോയത് കൊണ്ട് മാത്രം ഒരാൾക്ക് ഭഗവാനെ ദർശിക്കാൻ സാധിക്കില്ല. ഭൗതികമായ ആസക്തികളിൽ നിന്നും പരിപൂർണമായിട്ടും സ്വതന്ത്രനായി അതീന്ദ്രിയ തലത്തിൽ ഉയർന്നാൽ മാത്രമേ എന്ത് സാധിക്കുന്നുള്ളൂ? ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. അത് മാത്രമേ ഒരു ഭക്തനെ പരമദിവ്യോത്തമ പുരുഷനുമായി വ്യക്തിഗത സമ്പർക്കത്തിൽ ഏർപ്പെടാൻ സഹായിക്കുകയുള്ളൂ. അപ്പൊ വെറുതെ ഭഗവാനെ ദർശിക്കാൻ വേണ്ടിയിട്ട് വനത്തിലേക്ക് പോയത് കൊണ്ട് കാര്യമില്ല. എന്തിൽ നിന്നും പരിപൂർണനാകണം? ഭൗതികമായ ആസക്തികളിൽ നിന്നും പരിപൂർണനായി സ്വതന്ത്രമായിട്ട് അതീന്ദ്രിയമായ തലത്തിലേക്ക് ഉയരണം. എങ്കിൽ മാത്രമേ ഒരു ഭക്തന് പരമദിവ്യോത്തമ പുരുഷനുമായിട്ട് വ്യക്തിഗത സമ്പർക്കത്തിൽ ഏർപ്പെടാനായിട്ട് സഹായിക്കുന്നുള്ളൂ. അതിനുള്ള ഉത്തമമായ മാർഗം ഭഗവാന്റെ അതീന്ദ്രിയ രൂപത്തെ ആരാധിക്കുന്ന സ്ഥലത്ത് വസിക്കുക എന്നതാണ്. അപ്പൊ ഇതിന് ഏറ്റവും നല്ല മാർഗം എന്താ പറയുന്നത്? ഉത്തമമായ മാർഗം ഭഗവാന്റെ അതീന്ദ്രിയ രൂപത്തെ ആരാധിക്കുന്ന സ്ഥലത്ത്, അതായത് അമ്പലം അല്ലെ, ഭഗവാന്റെ അതീന്ദ്രിയമായ രൂപം ആരാധിക്കുന്ന സ്ഥലത്ത് വസിക്കുക എന്നതാണ്. ഭഗവത് ക്ഷേത്രം അതീന്ദ്രിയമായ സ്ഥലവും അതേസമയം വനം എന്നത് ഭൗതികമായി നല്ല വാസസ്ഥലവുമാകുന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് രണ്ടു തരത്തിൽ പറയാം. ഒന്ന് എന്താ പറഞ്ഞ, ഇവിടെ അതീന്ദ്രിയമായ രൂപത്തെ ആരാധിക്കുന്ന സ്ഥലത്ത് വസിക്കുക എന്നതാണ്. അപ്പൊ ഭഗവാന്റെ ക്ഷേത്രം അതീന്ദ്രിയമായ സ്ഥലമാണ്, അതേസമയം വനം എന്നത് ഭൗതികമായി നല്ല വാസസ്ഥലമാണ്. ഭൗതികമായിട്ടുള്ള നല്ലൊരു വാസസ്ഥലമാണ് വനം, പക്ഷെ ഭഗവാന്റെ ക്ഷേത്രം അതീന്ദ്രിയ സ്ഥലമാണ്. അപ്പൊ ഭഗവാനെ ഇവിടെ എന്താ പറഞ്ഞ, ഭഗവാന്റെ അതീന്ദ്രിയ രൂപത്തെ ആരാധിക്കുന്ന സ്ഥലത്ത് വസിക്കുക. അപ്പൊ അങ്ങനെയുള്ള സ്ഥലത്ത് വസിക്കുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത് പറഞ്ഞു? നമുക്ക് ഉയരാനായിട്ട് സാധിക്കുന്നത്, നമുക്ക് സത്വഗുണത്തിലേക്ക് ഉയരാനായിട്ട്, പിന്നെ ഭഗവാനെ ദർശിക്കാനായിട്ടുള്ള അവസരം കിട്ടുന്നത്, നമ്മുടെ ഉള്ളിലെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ ഇല്ലാതാക്കുന്നത് പറഞ്ഞു. ഒന്നുകിൽ നമുക്ക് എന്ത് ചെയ്യാം? ഭഗവാന്റെ അതീന്ദ്രിയ രൂപത്തെ ആരാധിക്കുന്ന സ്ഥലത്ത് വസിക്കാം, അല്ലെങ്കിൽ നമ്മളെ ഗൃഹത്തിൽ എന്ത് ചെയ്യാം? ഭഗവാന്റെ അതീന്ദ്രിയ രൂപത്തെ ആരാധിക്കുന്ന ഒരു സ്ഥലമാക്കി മാറ്റാം. അപ്പോഴെന്താണ് നമ്മൾ എന്താ ചെയ്യുന്നത്? അവിടെ ആരാധനയാണ് ചെയ്യുന്നത്. അപ്പോ രണ്ടും സെയിം ആയിട്ട് മാറി. അപ്പൊ അതേസമയം ഭഗവത് ക്ഷേത്രം അതീന്ദ്രിയമായ സ്ഥലവും വനം എന്നത് ഭൗതികമായ നല്ല വാസസ്ഥലവുമാകുന്നു.
ഒരു നവഭക്തൻ വനത്തിൽ പോയി ഭഗവാനെ അന്വേഷിക്കുന്നതിനേക്കാൾ ഭഗവത് വിഗ്രഹത്തെ ആരാധിക്കുന്നവനാണ് എപ്പോഴും ശുപാർശ ചെയ്യുന്നിരിക്കുന്നത്. അപ്പൊ ഒരു പുതിയ ഭക്തൻ വനത്തിൽ പോയിട്ട് ഭഗവാനെ അന്വേഷിക്കുന്നതിനേക്കാൾ നല്ലത് എന്താണ്? ഭഗവാന്റെ വിഗ്രഹത്തെ ആരാധിക്കാനാണ് ശുപാർശ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ വിഗ്രഹത്തിൽ അർച്ചന ചെയ്യുക, അതാണ് ശുപാർശ ചെയ്തിരിക്കുന്നത്. വനത്തിലേക്ക് പോകുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് ഭക്തിയുടെ സേവനത്തിന് പ്രാരംഭം കുറിക്കുന്ന അർച്ചനാ പ്രക്രിയ. അപ്പൊ വനത്തിലേക്ക് പോകുന്നതിനേക്കാളും ശ്രേഷ്ഠമായിട്ടുള്ള കാര്യം എന്താണ്? ഭക്തിയുടെ സേവനത്തിന് ആരംഭം കുറിക്കുന്ന അർച്ചനാ പ്രക്രിയയാണ്. സർവവിധ ഭൗതിക അത്യാശകളിൽ നിന്നും പരിപൂർണമായി സ്വതന്ത്രമായ അദ്ദേഹത്തിന്റെ വർത്തമാന ജീവിതത്തിൽ ശ്രീ നാരദ മുനി വനത്തിലേക്ക് പോയില്ല. അപ്പൊ ഭൗതികമായ അത്യാശകളിൽ നിന്നും പരിപൂർണമായി സ്വതന്ത്രനായിട്ടുള്ള അദ്ദേഹത്തിന്റെ വർത്തമാന ജീവിതത്തില് നാരദ മഹർഷി എന്ത് ചെയ്തില്ല? ഇപ്പൊ ഭൗതികമായ എല്ലാത്തിൽ നിന്നും ആര് മുക്തനാണ്? നാരദ മഹർഷി മുക്തനാണ്. ആ നാരദ മഹർഷി വനത്തിലേക്ക് പോയില്ല. അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഒന്നുകൊണ്ട് മാത്രം സർവ്വയിടങ്ങളും വൈകുണ്ഠമാക്കി മാറ്റാൻ അദ്ദേഹത്തിന് കഴിയും. അദ്ദേഹത്തിന്റെ സാന്നിധ്യം കൊണ്ട് മാത്രം അദ്ദേഹത്തിന് എന്ത് സാധിക്കും? എല്ലാ സ്ഥലങ്ങളും വൈകുണ്ഠമാക്കി മാറ്റാനായിട്ട് അദ്ദേഹത്തിന് കഴിയും. കാരണം എന്താണ്? ഇപ്പൊ നമുക്ക് തന്നെ അറിയാം, ഇപ്പൊ ഭഗവാനെ ധ്യാനിച്ചപ്പോഴേക്കും ഭഗവാന്റെ ദർശനം കിട്ടിയതാണ്. 4 അതീന്ദ്രിയവാദികളുടെ അനുഗ്രഹം കൊണ്ട് എന്താണ് പെട്ടെന്ന് തന്നെ എന്തിലേക്ക് ഉയരാൻ സാധിച്ചു? ഭക്തിയിലേക്ക് ഉയരാനായിട്ട് സാധിച്ചു. അതീന്ദ്രിയതയിലേക്ക് ഉയരാൻ സാധിച്ചതാണ് ആർക്ക്? നാരദ മഹർഷിക്ക്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എന്ത് സാധിക്കും? അദ്ദേഹത്തിന്റെ സാന്നിധ്യം കൊണ്ട് എല്ലാ സ്ഥലവും വൈകുണ്ഠമാക്കി മാറ്റാനായിട്ട്. വൈകുണ്ഠം എന്ന് വെച്ചാൽ എന്താണ്? വൈകുണ്ഠത്തിന്റെ അർത്ഥം എന്താണ്? കുണ്ഠിതങ്ങൾ ഇല്ലാത്ത സ്ഥലം, അല്ലെ? പ്രയാസങ്ങൾ ഇല്ലാത്ത സ്ഥലമാണ് വൈകുണ്ഠം. എല്ലാം വൈകുണ്ഠമാക്കി മാറ്റാനായിട്ട് ആർക്ക് സാധിക്കും? നാരദ മഹർഷിയുടെ സാന്നിധ്യം കൊണ്ട് സാധിക്കും. മനുഷ്യർ, ദേവന്മാർ, കിന്നരന്മാർ, ഗന്ധർവന്മാർ, ഋഷികൾ, മുനിമാർ തുടങ്ങി എല്ലാവരെയും ഭഗവത് ഭക്തരാക്കി പരിവർത്തനം ചെയ്യുവാൻ അദ്ദേഹം ഒരു ലോകത്തിൽ നിന്നും മറ്റൊരു ലോകത്തിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പൊ നാരദ മഹർഷി എന്തിനാണ് എല്ലാവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്? മനുഷ്യര്, ദേവന്മാര്, ഇപ്പൊ മനുഷ്യരുടെ സ്ഥലത്തും വരും, ദേവന്മാരുടെ സ്ഥലത്തേക്ക് വിഗ്രഹങ്ങളിൽ പോകും, കിന്നരന്മാര്, ഗന്ധർവന്മാര്, ഋഷികള്, മുനിമാര് തുടങ്ങി എല്ലാവരെയും ഭഗവാന്റെ ഭക്തന്മാരാക്കി പരിവർത്തനം ചെയ്യുവാൻ വേണ്ടിയാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്? ഒരു ലോകത്തിൽ നിന്ന് മറ്റൊരു ലോകത്തിലേക്ക് സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നത്. അപ്പൊ നാരദ മഹർഷി പോകുന്നതിന്റെ ഉദ്ദേശം എന്താണ്? എല്ലാവരെയും ഭഗവാന്റെ ഭക്തന്മാരാക്കി മാറ്റുക. എന്താണ് നാരദ മഹർഷിയുടെ ഉദ്ദേശം? അദ്ദേഹം തന്റെ പ്രവർത്തനങ്ങളാൽ പ്രഹ്ലാദ മഹാരാജാവ്, ധ്രുവ മഹാരാജാവ് എന്നിവരെ പോലെയുള്ളവരെയും മറ്റനവധി പേരെയും ഭഗവാന്റെ അതീന്ദ്രിയ സേവനത്തിൽ നിയുക്തരാക്കിയിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് ധ്രുവ മഹാരാജാവിനെ, പ്രഹ്ലാദ മഹാരാജാവിനെ പോലെയുള്ളവരൊക്കെ എന്ത് ചെയ്തു? ഭഗവാന്റെ അതീന്ദ്രിയ സേവനത്തിൽ നിയുക്തരാക്കിയിട്ടുണ്ട്. ആകിയാൽ ഒരു പരിശുദ്ധ ഭഗവത് ഭക്തൻ നാരദൻ, പ്രഹ്ലാദൻ എന്നിവരെ പോലുള്ള മഹാഭക്തന്മാരുടെ കാലടികൾ പിന്തുടർന്ന് കീർത്തന പ്രക്രിയയാൽ ഭഗവത് മഹാത്മ്യങ്ങളെ പ്രകീർത്തിക്കുവാൻ തന്റെ സമ്പൂർണ്ണ സമയവും വിനിയോഗിക്കുന്നു. അപ്പോ അതുകൊണ്ട് തന്നെ ഒരു പരിശുദ്ധ ഭക്തൻ എന്താ ചെയ്യുന്നത്? പ്രഹ്ലാദകുമാരനെ പോലെ, നാരദ മഹർഷിയെ പോലുള്ള മഹാഭക്തന്മാരുടെ കാലടികൾ പിന്തുടർന്നുകൊണ്ട് ഏത് പ്രക്രിയയാണ്? കീർത്തന പ്രക്രിയ കൊണ്ട് ഭഗവാന്റെ മഹാത്മ്യങ്ങളെ കീർത്തിക്കുകയാണ്. അങ്ങനെ കീർത്തിച്ചുകൊണ്ട് മുഴുവൻ സമയവും അതിനു വേണ്ടിയിട്ട് വിനിയോഗിക്കുന്നു. അവിധമുള്ള പ്രചാരണ പ്രവർത്തനം സർവ ഭൗതിക ഗുണങ്ങൾക്കും അതീതമാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഭഗവാന്റെ മഹത്വങ്ങൾ പ്രചരിപ്പിക്കുന്നത് മറ്റുള്ള എല്ലാ ഭൗതിക ഗുണങ്ങൾക്കും അതീതമായിട്ടുള്ളതാണ്. എന്ത്? ഭഗവാന്റെ മഹത്വങ്ങളെ പ്രചരിപ്പിക്കുക എന്നത്. ശ്ലോകം 22. സകൃത്യായദർശിതം രൂപമേതത് കാമയാതേനഘ മത്കാമാശനൈക സാധു സർവാൻ മുഞ്ചന്തി ഹൃച്ഛയാൻ. സകൃത്യായദർശിതം രൂപമേതത് കാമായതേനഘ മത്കാമശനൈക സാധു സർവാൻ മുഞ്ചതി ഹൃച്ഛയാൻ. ഹരേ കൃഷ്ണ. ചോദിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
ഇനി ഭഗവാൻ പറയാണ് അല്ലെ, ഭഗവാൻ എന്താ പറയണെന്ന് നോക്കാം. ഹരേ കൃഷ്ണ. സകൃത് ഒരിക്കൽ മാത്രം അത് ദർശിതം കാണിച്ചു തന്നു. രൂപം ഇതാകുന്നു കാമായ അഭിലാഷങ്ങൾക്ക്. തേ അങ്ങയുടെ. അനഘ അല്ലയോ പുണ്യാത്മാവേ. മത് എനിക്ക് വേണ്ടിയുള്ള കാമ ആഗ്രഹം. ശനക്കൈ വർദ്ധിപ്പിക്കുകയാൽ. സാധു ഭക്തൻ. സർവാൻ എല്ലാം. മുഞ്ചതി ഉപേക്ഷിക്കുന്നു. ഹൃത് ചെയ്യാൻ ഭൗതിക ആഗ്രഹങ്ങൾ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. അല്ലയോ പുണ്യാത്മൻ, അങ്ങ് ഒരിക്കൽ മാത്രമേ എന്റെ സ്വരൂപത്തെ ദർശിച്ചുള്ളൂ. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞത്? അങ്ങ് അല്ലയോ പുണ്യാത്മ, നാരദ മഹർഷി വിളിക്കാണ്. അങ്ങ് ഒരിക്കൽ മാത്രമാണ് എന്റെ സ്വരൂപത്തെ ദർശിച്ചത്. അത് എനിക്ക് വേണ്ടിയുള്ള താങ്കളുടെ അഭിലാഷത്തെ വർദ്ധിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. എന്തെന്നാൽ എത്രയധികം താങ്കൾ എനിക്ക് വേണ്ടി ആശിക്കുന്നുവോ അത്രയും താങ്കൾ സർവ്വ ഭൗതിക ആഗ്രഹങ്ങളിൽ നിന്ന് സ്വതന്ത്രനാകും. അപ്പൊ അത് ഭഗവാൻ എന്താ പറയുന്നത്? ഭഗവാൻ ഒരു പ്രാവശ്യം എത്ര സമയമാണ് ഭഗവാൻ ദർശനം ആർക്ക് കൊടുത്തത്? നാരദ മഹർഷിക്ക് കൊടുത്തത്. അത് കൊടുത്തത് എന്തിനാണ്? താങ്കളുടെ അഭിലാഷത്തെ വർദ്ധിപ്പിക്കാൻ വേണ്ടി. നാരദ മഹർഷിയുടെ ആഗ്രഹത്തെ, ഭഗവാന് വേണ്ടിയിട്ടുള്ള ഒരു ആഗ്രഹത്തെ വർദ്ധിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ആ ഒരു മാത്ര ദർശനം ആർക്ക് കൊടുത്തത്? നാരദ മഹർഷിക്ക് കൊടുത്തത്. കാരണം എത്രത്തോളം ഭഗവാനോട് ആസക്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കോ അത്രത്തോളം നമുക്ക് എന്ത് വന്നുകൊണ്ടിരിക്കും? ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളിൽ നമുക്ക് വിരക്തി വന്നുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ സ്വാതന്ത്ര്യനാകാൻ സാധിക്കും. അപ്പൊ എത്രത്തോളം ഭഗവാനോട് നമുക്ക് ആശയുണ്ടാകുന്നുവോ അത്രയും നമുക്ക് ഭൗതികമായ ആഗ്രഹങ്ങളിൽ നിന്ന് സ്വതന്ത്രനാകാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് എന്താണ് വേണ്ടത്? ഭഗവാനോടുള്ള ആസക്തി, ഭഗവാനോടുള്ള ഒരു ആഗ്രഹം നമുക്ക് വർദ്ധിക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ എന്ത് മാറുന്നുള്ളൂ? ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളിൽ നിന്ന് നമുക്ക് സ്വതന്ത്രനാകാനായിട്ട് സാധിക്കുന്നുള്ളൂ. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. ജീവാത്മാവിന് ആഗ്രഹശൂന്യനായിരിക്കുക അസാധ്യമാണ്. അവൻ നിർജീവമായ ശിലയല്ല. കർമ്മോത്സുകത, ചിന്ത, മനോവികാരം, ഇച്ഛാശക്തി എന്നിവയൊക്കെ അവനുണ്ടാവുക തന്നെ ചെയ്യും. എന്നാൽ എപ്പോൾ അവൻ ഭൗതികമായി ചിന്തിക്കുകയും വികാരം കൊള്ളുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നുവോ അപ്പോൾ ബന്ധനത്തിലായി തീരുന്നു. നേർവിപരീതമായി എപ്പോൾ ഭഗവത് സേവനത്തിനായി ചിന്തിക്കുകയും വികാരം കൊള്ളുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നുവോ അപ്പോൾ അവൻ ക്രമേണ സർവ്വവിധ ബന്ധനങ്ങളിൽ നിന്നും സ്വതന്ത്രനാകുന്നു. ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുധ സേവനത്തിൽ ഒരുവൻ എത്രയധികം വ്യാപൃതനാകുന്നുവോ അത്രയധികം അതിനായുള്ള അതിയായ ആഗ്രഹവും അവൻ ആർജിക്കുന്നു. ഭഗവത് സേവനത്തിന്റെ അതീന്ദ്രിയ സ്വഭാവമാണത്. ഭൗതിക സേവനം കാലക്രമേണ മടുപ്പുളവാക്കും. എന്നാൽ ആത്മീയമായ ഭഗവത് സേവനത്തിന് മടുപ്പോ അവസാനമോ ഇല്ല. അതീന്ദ്രിയമായ ഭഗവത് പ്രേമയുധ സേവനത്തിനുള്ള അത്യാശയെ അധികരിച്ചു കൊണ്ടേയിരിക്കാം. എന്നാലും അതിൽ മടുപ്പോ അവസാനമോ കണ്ടെത്താൻ കഴിയില്ല. തീവ്രമായ ഭഗവത് സേവനത്താൽ ഒരുവനെ ഭഗവത് സാന്നിധ്യത്തെ അതീന്ദ്രിയമായി അനുഭവിച്ചറിയാം. ഭഗവത് സേവനവും ഭഗവത് സ്വരൂപവും അഭിന്നമാകിയാൽ ഭഗവാനെ ദർശിക്കുകയെന്നാൽ ഭഗവത് സേവനത്തിൽ വ്യാപൃതനായി തീരുക എന്നർത്ഥം. ജീവാത്മാവിന് എന്ത് ചെയ്യാൻ സാധിക്കില്ല? ആഗ്രഹശൂന്യനായിരിക്കുക അസാധ്യമാണ്. ജീവാത്മാവ് എപ്പോഴും കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ആഗ്രഹമില്ലാതിരിക്കാൻ ആർക്ക് സാധിക്കില്ല? ജീവാത്മാവിന് സാധിക്കില്ല, അസാധ്യമാണ്. അവൻ നിർജീവമായ ശിലയല്ല. അത് നിർജീവമായിട്ടുള്ള ഒരു ശിലയല്ല. കർമ്മോത്സുകത, ചിന്ത, മനോവികാരം, ഇച്ഛാശക്തി എന്നിവയൊക്കെ അവന് ഉണ്ടാകുക തന്നെ ചെയ്യും. അപ്പൊ കർമ്മം ചെയ്യാനുള്ള ഉത്സുകത, കർമ്മം ചെയ്യാതിരിക്കാനും ജീവാത്മാവിന് സാധിക്കില്ല. ചിന്ത, മനോവികാരങ്ങൾ, ഇച്ഛാശക്തി ഇതൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും, ജീവാത്മാവിന് ഉണ്ടായിക്കൊണ്ടിരിക്കും. എന്നാൽ എപ്പോഴാണോ ഭൗതികമായി ചിന്തിക്കുകയും വികാരം കൊള്ളുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നത് അപ്പോൾ എന്തിലായി തീരാണ്? ബന്ധനത്തിലായി തീരാണ്. എപ്പോഴാണോ ഭൗതികമായ രീതിയിൽ ചിന്തിക്കുകയും വികാരം കൊള്ളുകയും അതുപോലെ തന്നെ ആഗ്രഹിക്കുകയും ചെയ്യുന്നത് അപ്പോൾ ജീവാത്മാവ് എന്ത് സംഭവിക്കും? ഭൗതികമായ ബന്ധനത്തിലായി തീരും. നേരെ വിപരീതമായി എപ്പോഴാണോ ഭഗവാന്റെ സേവനത്തിനായി ചിന്തിക്കുകയും വികാരം കൊള്ളുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നത് അപ്പോൾ എന്താണ്? സർവ്വവിധ ബന്ധനങ്ങളിൽ നിന്നും സ്വതന്ത്രനാകാൻ സാധിക്കും. അപ്പൊ ഭൗതികമായ കാര്യങ്ങളിൽ ചിന്തിച്ച് വികാരം കൊള്ളുമ്പോ ബന്ധനത്തിലാകും. ഭഗവാന്റെ സേവനത്തിനായിട്ട് ചിന്തിക്കുമ്പോഴോ ആ ഭൗതിക ബന്ധനത്തിൽ നിന്നും സ്വതന്ത്രനാകുകയും ചെയ്യും.
ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുധ സേവനത്തിൽ ഒരുവന് എത്രത്തോളം വ്യാപൃതനാകുന്നുവോ അത്രയധികം അതിനായിട്ടുള്ള അതിയായ ആഗ്രഹം അവൻ ആർജിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പൊ ഭഗവാന്റെ സേവനത്തില് എത്രത്തോളം വ്യാപൃതനാകാൻ സാധിക്കുമോ അത്രയ്ക്കും അധികം അതിനായുള്ള അതിയായ ആഗ്രഹവും അവൻ ആർജിക്കുന്നു. അപ്പൊ ഭക്തിയുധ സേവനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അത്രത്തോളം തന്നെ നമ്മളുള്ളിലും അതിനുള്ള ആഗ്രഹം വർദ്ധിച്ചു കൊണ്ടേയിരിക്കും. ഭഗവത് സേവനത്തിന്റെ അതീന്ദ്രിയ സ്വഭാവമാണിത്. അപ്പൊ ഭഗവത് സേവനത്തിന്റെ ഒരു സ്വഭാവമാണിത്. എന്താണ് ആ ഭഗവാന് അതീന്ദ്രിയമായിട്ടുള്ള പ്രേമയുധ സേവനത്തില് എത്രത്തോളം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയോ അത്രത്തോളം നമുക്ക് അതിനോടുള്ള ആഗ്രഹം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അതൊരു ഇതിന്റെ സ്വഭാവമാണ്, ഭഗവത് സേവനത്തിന്റെ അതീന്ദ്രിയ സ്വഭാവമാണ്. ഭൗതിക സേവനം പക്ഷെ ഭൗതിക സേവനമാണെങ്കിലോ അത് കാലക്രമേണ മടുപ്പുളവാക്കും. അപ്പൊ ഒരു കാര്യം തന്നെ നമ്മൾ ഡെയിലി നമ്മൾ ചെയ്യുമ്പോൾ നമുക്കത് മടിയാവും ഇടയ്ക്ക്. പക്ഷെ നമ്മളൊരു ഭഗവാന് മാല ചാർത്തി കൊടുക്കുകയാണെങ്കിലോ നമുക്ക് ഓരോ ദിവസവും സന്തോഷമാണ് അല്ലെ, ഓരോ തരത്തിൽ മാല ചാർത്തിയിട്ട് കൊടുക്കുക. അപ്പൊ ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളുടെ ഉള്ളിൽ എന്താണ് അത് വീണ്ടും ചെയ്യാനുള്ള ഒരു ആഗ്രഹം വർദ്ധിച്ചു കൊണ്ടിരിക്കും. പക്ഷെ ഭൗതിക സേവനാണെങ്കിൽ നമുക്കത് എന്താണ് അത് മടുപ്പുളവാക്കും. എന്നാൽ ആത്മീയമായ ഭഗവത് സേവനത്തിന് മടുപ്പോ അവസാനമോ ഇല്ല. അതീന്ദ്രിയമായ ഭഗവത് പ്രേമയുധ സേവനത്തിനുള്ള ആ അത്യാശയെ അധികരിച്ചു കൊണ്ടേയിരിക്കുക. അപ്പൊ അതീന്ദ്രിയമായിട്ടുള്ള ആത്മീയമായിട്ടുള്ള ഭഗവാന്റെ സേവനത്തിന് ഒരിക്കലും നമുക്ക് എന്ത് സംഭവിക്കുന്നില്ല, മടുപ്പ് സംഭവിക്കുന്നില്ല, അതിനൊരു അവസാനവുമില്ല. അതീന്ദ്രിയമായ ഭഗവത് പ്രേമയുധ സേവനത്തിനുള്ള അത്യാശ അധികരിച്ചു കൊണ്ടേയിരിക്കുക. അപ്പൊ സേവനം ചെയ്യാനുള്ള നമ്മുടെ ആഗ്രഹങ്ങള് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത്. എന്നാലും അതിൽ മടുപ്പോ അവസാനമോ കണ്ടെത്താൻ കഴിയില്ല. പക്ഷെ അതിൽ നമുക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല, മടുപ്പും ഉണ്ടാവില്ല, അവസാനം ഉണ്ടാവില്ല. തീവ്രമായ ഭഗവത് സേവനത്താൽ ഒരുവന് ഭഗവത് സാന്നിധ്യത്തെ അതീന്ദ്രിയമായി അനുഭവിച്ചറിയാം. അപ്പൊ ഈ തീവ്രമായ ഭഗവാന്റെ സേവനം കൊണ്ട് തന്നെ, ഭഗവത് സേവനം ചെയ്യുന്നത് കൊണ്ട് തന്നെ എന്താണ് ഒരു വ്യക്തിക്ക് ആ ഭഗവാന്റെ സാന്നിധ്യത്തെ അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും. ഭഗവാന്റെ സേവനവും ഭഗവാന്റെ സ്വരൂപം തമ്മിൽ എന്താണ് ഒരു വ്യത്യാസമില്ല. ഭഗവാനും ഭഗവാന്റെ സേവനവും ഒക്കെ എന്താണ് ഒന്ന് തന്നെയാണ്. ഭഗവാനെ ദർശിക്കുക എന്നാൽ ഭഗവാൻ സേവനത്തിൽ വ്യാപൃതനായി തീരുക എന്നർത്ഥം. അപ്പൊ നമ്മൾ ഭഗവാനെ ദർശിക്കുക എന്ന് പറഞ്ഞ എന്താണ്, ഭഗവാന്റെ സേവനത്തിൽ വ്യാപൃതരായി തീരുക എന്നാണ് അർത്ഥം. ആത്മാർത്ഥ ഭക്തൻ ആത്മാർത്ഥമായ ഭഗവത് സേവനം തുടർന്നുകൊണ്ടേയിരിക്കണം. അപ്പൊ ആത്മാർത്ഥതയുള്ള ഒരു ഭക്തൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കണം, ആത്മാർത്ഥമായിട്ട് ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടേയിരിക്കണം. എപ്രകാരം ഭഗവത് സേവനം നിർവഹിക്കണം എന്നുള്ള ഉചിതമായ മാർഗനിർദ്ദേശം ഭഗവാൻ പ്രദാനം ചെയ്യും. അപ്പൊ എങ്ങനെയാണ് നമ്മൾ ഭഗവത് സേവനം ചെയ്യേണ്ടതെന്ന് ഉള്ള ഉചിതമായ മാർഗനിർദ്ദേശം നമുക്ക് എവിടെ നിന്ന് തന്നെ കിട്ടും, ഭഗവാനിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. നാരദന് യാതൊരു ഭൗതിക അഭിലാഷങ്ങളും ഇല്ലായിരുന്നു എങ്കിൽ തന്നെയും ഭഗവാന് വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ തീക്ഷ്ണമായ ആഗ്രഹത്തെ വർദ്ധിപ്പിക്കാനായി അദ്ദേഹത്തെ ഇപ്രകാരം ഉപദേശിക്കുകയുണ്ടായി. അപ്പൊ എപ്പോഴും നമുക്ക് തന്നെ ഭഗവാന് നമുക്ക് ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുകയാണെങ്കിൽ, നമ്മൾ അത്രയും ഭക്തിയുടെ സേവനം ആത്മാർത്ഥതയോടെ ചെയ്യുകയാണെങ്കിൽ ആ ആത്മാർത്ഥതയുള്ള ഭക്തന് ഭഗവത് സേവനം നിർവഹിക്കാനുള്ള മാർഗനിർദ്ദേശം ആര് തന്നെ പ്രദാനം ചെയ്യും, ഭഗവാൻ തന്നെ പ്രദാനം ചെയ്യും. നാരദ മഹർഷി എങ്ങനെയാണ്, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളോ അഭിലാഷങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എങ്കിലും ഭഗവാന് വേണ്ടി അദ്ദേഹത്തിന്റെ ആ ആഗ്രഹം അത് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഭഗവാന് വേണ്ടിയിട്ടുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിന് ഇപ്രകാരം ഉപദേശിക്കുന്നത്. ശ്ലോകം 23. സത്സേവയാ ദീർഘയാപി ജാതി മയി ദൃഢാമതിഃ ഹിത്വാവദ്യമമിമം ലോകം ഗന്ധാമജ്ജാന താമസി. സത്സേവയാ ദീർഘയാപി ഹരേ കൃഷ്ണ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവ. ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണ
കൃഷ്ണ. സത്സേവയ നിരപേക്ഷ സത്യത്തിന്റെ സേവനത്താൽ, അദീർഘയ അല്പദിനങ്ങൾ, അപി എന്നിരുന്നാൽ തന്നെയും, ജാത പ്രാപ്തമാക്കിയ, മയി എന്നിൽ, ദൃഢമായ, മതി ബുദ്ധി, ഹിത്വ ഉപേക്ഷിച്ച്, അവദ്യം പരിതാപാർഹം, ഇമം ഈ ലോകം ഭൗതിക ലോകങ്ങൾ, ഗന്ധ ഗമിക്കുന്നു, മജ്ജനതാം എന്റെ സഹചരന്മാർ, അസി ആയിത്തീരുക. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തനം. അല്പദിനങ്ങൾ ആണെങ്കിൽ പോലും നിരപേക്ഷ സത്യത്തെ സേവിക്കുന്നത് മൂലം എന്നിൽ സ്ഥിരവും ദൃഢവുമായ ബുദ്ധി ഒരു ഭക്തന് പ്രാപ്തമാകുന്നു. തൽഫലമായി പരിതാപാർഹമായ വർത്തമാന ഭൗതിക ലോകങ്ങൾ ഉപേക്ഷിച്ച ശേഷം അതീന്ദ്രിയ ലോകത്തിൽ അവൻ എന്റെ സഹചരനായി തീരുന്നു. അല്പം ദിനങ്ങളാണെങ്കിൽ പോലും നിരപേക്ഷ സത്യത്തെ സേവിക്കുന്നത് മൂലം, അപ്പൊ കുറച്ച് സമയത്ത് കുറച്ച് ദിവസങ്ങളാണെങ്കിൽ പോലും ഭഗവാനെ സേവിക്കുന്നത് മൂലം എന്താണ്, എന്നിൽ സ്ഥിരവും ദൃഢവുമായ ഒരു ബുദ്ധി ഭക്തന് പ്രാപ്തമാകും. അപ്പൊ കുറച്ച് ദിവസമാണെങ്കിലും ഭഗവാനെ സേവിക്കുന്നത് കൊണ്ട് ആ ഭക്തന് സ്ഥിരവും ദൃഢവുമായിട്ടുള്ള ഒരു ബുദ്ധി ഭക്തന് പ്രാപ്തമാക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് എന്താണ്, ഈ വർത്തമാന ഭൗതിക ലോകങ്ങൾ ഉപേക്ഷിച്ച് ഭഗവാന്റെ അതീന്ദ്രിയ ലോകത്തിലെ സന്തത സഹചാരിയായി തീരാണ് ചെയ്യുന്നത്. അപ്പൊ കുറച്ച് ദിവസങ്ങളാണെങ്കിലും ഭഗവാനെ സേവിച്ചു കഴിഞ്ഞാൽ ആ ഭക്തന് എന്ത് നൽകുകയാണ്, ദൃഢമായിട്ടുള്ള ഒരു ബുദ്ധി, സ്ഥിരമായിട്ടുള്ള ഒരു ബുദ്ധി ആ ഭക്തന് പ്രാപ്തമാക്കാൻ സാധിക്കും. അതിന്റെ ഫലമായിട്ട് ഈ പരിതാപകരമായിട്ടുള്ള ഈ വർത്തമാന ഭൗതിക ലോകങ്ങൾ ഉപേക്ഷിച്ച് അതീന്ദ്രിയ ലോകത്തില് സഹചാരിയാകാനായിട്ട് ആ ഭക്തന് സാധിക്കും. ഭഗവാനും നവഭക്തനും മധ്യേ സുതാര്യ മാധ്യമമായി വർത്തിക്കുന്ന പ്രാമാണികനായ ആധ്യാത്മിക ഗുരുവിന്റെ മാർഗനിർദ്ദേശത്തിന് വിധേയമായി പരമദിവ്യോത്തമ പുരുഷന് സേവനം സമർപ്പിക്കുകയാണ് നിരപേക്ഷ സത്യത്തെ സേവിക്കുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. തന്റെ അപൂർണമായ വർത്തമാന ഭൗതിക ഇന്ദ്രിയങ്ങളുടെ ശക്തിയാൽ നിരപേക്ഷനായ പരമപുരുഷ ഭഗവാനെ സമീപിക്കാൻ ആരംഭ നിലയിലുള്ള ഒരു ഭക്തന് യാതൊരു കഴിയുമില്ല. ആകയാൽ ആധ്യാത്മിക ഗുരുവിന്റെ മാർഗങ്ങൾക്ക് വിധേയനായി അതീന്ദ്രിയ ഭഗവത് സേവനത്തിൽ അവൻ പരിശീലനം നേടുന്നു. ഭഗവാൻ പുതിയൊരു ഭക്തൻ, നവഭക്തനും മധ്യേ സുതാര്യ മാധ്യമമായിട്ട് വർത്തിക്കുന്നത് ആരാണ്? പ്രാമാണികനായിട്ടുള്ള ഒരു ആധ്യാത്മിക ഗുരു. ആ ഗുരുവിന്റെ നിർദ്ദേശത്തിന് വിധേയമായിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഭഗവാന് സേവനം സമർപ്പിക്കുന്നത്. നിരപേക്ഷ സത്യത്തെ സേവിക്കുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് അതാണ്. അപ്പൊ ഒരു ഗുരു മാർഗനിർദ്ദേശം നൽകുന്നതനുസരിച്ച് ഭഗവാന് സേവനം സമർപ്പിക്കുക, അതാണ് നിരപേക്ഷ സത്യത്തെ സേവിക്കുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. തന്റെ അപൂർണമായ വർത്തമാന ഭൗതിക ഇന്ദ്രിയങ്ങളുടെ ശക്തിയിൽ ഭഗവാനെ സമീപിക്കാനായിട്ട് ആരംഭ നിലയിലുള്ള ഒരു ഭക്തന് കഴിയില്ല. കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങള് എങ്ങനെയുള്ളതാണ്? അപൂർണമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് സാധിക്കില്ല? ഭഗവാനെ ദർശിക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. ആകയാൽ ആധ്യാത്മിക ഗുരുവിന്റെ മാർഗങ്ങൾക്ക് നിർവിധേയനായി അതീന്ദ്രിയ ഭഗവത് സേവനത്തിൽ അവൻ പരിശീലനം നേടുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും? ഒരു ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് അതീന്ദ്രിയമായ ഭഗവത് സേവനത്തിന് അവൻ പരിശീലനം നേടാണ് ചെയ്യുന്നത്. അല്പസമയങ്ങളായാൽ പോലും അവിധത്തിലുള്ള ഒരു പുതുഭക്തന് അത്തരം അതീന്ദ്രിയ സേവനത്തിൽ വേണ്ട ബുദ്ധിശക്തി പ്രാപ്തമാകും. അപ്പൊ കുറച്ച് ദിവസം അല്ലെങ്കിൽ അല്പസമയം ചെയ്താൽ പോലും എന്താണ്, ആ ഭക്തന് എന്ത് കിട്ടാണ്? അതീന്ദ്രിയമായ സേവനത്തില് വേണ്ട ബുദ്ധി പ്രാപ്തമാക്കാനായിട്ട് ആ ഭക്തന് സാധിക്കും. അത് ആത്യന്തികമായി ഭൗതിക ലോകത്തിലെ സ്ഥിരവാസത്തിൽ നിന്നും സ്വതന്ത്ര പ്രാപ്തിയിലേക്ക് അവനെ നയിക്കുകയും ഭഗവത് സാമ്രാജ്യത്തിൽ അവന്റെ മുക്തരായ സഹചാരികളിൽ ഒരാളെ തീരാനായി അതീന്ദ്രിയ ലോകത്തിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്യും. അപ്പൊ ഇങ്ങനെ ഭഗവത് സേവനം ചെയ്യുന്നതിന്റെ ഫലമായിട്ട് എന്താ സാധിക്കുന്നത്? ഭൗതിക ലോകത്തിലെ സ്ഥിരവാസത്തിൽ നിന്നും സ്വാതന്ത്ര്യ പ്രാപ്തിയിലേക്ക് നയിക്കും. ഈ ഭൗതിക ലോകത്തിൽ നിന്നും എന്ത് സംഭവിക്കാണ്? സ്വാതന്ത്ര്യം കിട്ടും. ഭഗവാന്റെ സാമ്രാജ്യത്തിൽ ഭഗവാന്റെ മുക്തരായ സഹചാരികളായി തീരാനായി അതീന്ദ്രിയ ലോകത്തിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്യും. മാത്രമല്ല ഭഗവാന്റെ ധാമത്തിലേക്ക്, ഗോലോക വൃന്ദാവനത്തിലേക്ക് പോകാനായിട്ട് സാധിക്കുന്നു. മാത്രമല്ല അവിടെ മുക്തരായിട്ടുള്ള സഹചാരികൾ ഉണ്ടല്ലോ, അവരിൽ ഒരാളായിട്ട് തീരാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഹരേ കൃഷ്ണ. ശ്ലോകം 24. മതിർമയി നിപത്തേയം നാവിപത്യേത കർഹിചിത് പ്രജാസർഗ നിരോധേപി സ്മൃതി ച മദനുഗ്രഹാത്. മതിർമയി നിപത്തേയം നാവിപത്യേത കർഹിചിത് പ്രജാസർഗ നിരോധേപി സ്മൃതി ച മദനുഗ്രഹാത്. ചൊല്ലിക്കോളൂ.
ഹരേ കൃഷ്ണ മതി ബുദ്ധി മയി എന്നിൽ സമർപ്പിതമായി നിബദ്ധ വ്യാപൃതമായി ഇയം ഇത് ന ഒരിക്കലും വിഭത്യേത വിശേഷിക്കുക വിശ്ലേഷിക്കുക കർഹിച്ചിത് ഏതു സമയത്തും പ്രജ ജീവാത്മാക്കൾ സർഗ സൃഷ്ടിവേളയിൽ നിരോധേ ഉന്മൂലനം ചെയ്യപ്പെടുമ്പോഴും അപി എങ്കിൽ തന്നെയും സ്മൃതി സ്മരണം ച മത് എന്റെ അനുഗ്രഹാത് കൃപയാൽ എന്റെ ഭക്തിയിൽ നിരതമായ ബുദ്ധി ഒരു സമയത്തും വിഫലമാവുകയില്ല. സൃഷ്ടിവേളയിലും അതുപോലെ തന്നെ ഉന്മൂലനത്തിന്റെ സമയത്തിൽ പോലും എന്റെ കൃപയാൽ താങ്കളുടെ സ്മരണ നിർവിഘ്നം തുടരും. അപ്പൊ എന്റെ ഭക്തിയിൽ നിരതമായിട്ടുള്ള ബുദ്ധി ഒരു സമയത്തും എന്തില്ല, അത് വിഫലമാകുകയില്ല. സൃഷ്ടിവേളയിലും അതുപോലെ തന്നെ ഉന്മൂലനത്തിന്റെ സമയത്തിൽ പോലും എന്റെ കൃപയാൽ താങ്കളുടെ സ്മരണ നിർവിഘ്നം തുടരും. അപ്പൊ ഭഗവാന്റെ ഭക്തിയിലുള്ള ബുദ്ധി, ഭക്തന്മാരുടെ ബുദ്ധി ഒരിക്കലും എന്താണ് വിഫലമാകുന്നില്ല. അപ്പൊ അത് സൃഷ്ടിവേളയിലായാലും ഉന്മൂലനം സംഭവിക്കുമ്പോഴും എന്താണ് ആ സ്മരണ, ഭഗവാനെ കുറിച്ചുള്ള ആ സ്മരണ നിർവിഘ്നം തുടരാനായിട്ട് സാധിക്കും ഒരു ഭക്തന്. ഭാവാർത്ഥം, പരമദിവ്യോത്തമ പുരുഷന് സമർപ്പിക്കുന്ന ഭക്തിയുടെ സേവനം ഒരിക്കലും നിഷ്ഫലമാകുന്നില്ല. ഭഗവാന് സമർപ്പിക്കുന്നത് നമ്മൾ പറയുന്നില്ല, സ്വല്പം അഭ്യസി ധർമ്മസ്യ ത്രായത്തെ മഹതോഭയാത് എന്ന് പറഞ്ഞത്, ചെറിയ ഒരു സേവനം ചെയ്താൽ പോലും അതെന്താണ് മഹാഭയങ്ങളിൽ നിന്ന് ഭഗവാൻ രക്ഷിക്കുന്നു പറഞ്ഞു. അപ്പൊ ഭക്തിയുടെ സേവനം ഒരിക്കലും നിഷ്ഫലമാകുന്നില്ല. പരമപുരുഷ ഭഗവാൻ അനശ്വരനാകയാൽ അവിടുത്തെ സേവനത്തിനായി പ്രയോഗിക്കുന്ന ബുദ്ധിയോ ഭഗവത് സംബന്ധമായി നിർവഹിക്കുന്നത് എന്തായാലും നിരന്തരമായതാണ്. പരമദിവ്യോത്തമ പുരുഷന് സമർപ്പിക്കുന്ന ഇത്തരം അതീന്ദ്രിയ സേവനം ജന്മജന്മാന്തരങ്ങളായി സംഭരിക്കപ്പെടുകയും ഭക്തൻ പൂർണ്ണമായും പരിപക്വമാകുമ്പോൾ സമ്പൂർണ്ണ സേവനം ഒരുമിച്ച് കണക്കാക്കി പരമദിവ്യോത്തമ പുരുഷന്റെ സംസർഗത്തിൽ ചേരാൻ അവനെ യോഗ്യനാക്കി തീർക്കുകയും ചെയ്യുന്നെന്ന് ഭഗവത്ഗീതയിൽ പറയുന്നു. അപ്പൊ പരമദിവ്യോത്തമ പുരുഷന് സമർപ്പിക്കുന്ന ഭക്തിയുടെ സേവനം ഒരിക്കലും നിഷ്ഫലമാകുന്നില്ല. ഭഗവാൻ അനശ്വരനായതുകൊണ്ട് തന്നെ ഭഗവാന് വേണ്ടി പ്രയോഗിക്കുന്ന ബുദ്ധിയോ സംബന്ധമായി നിർവഹിക്കുന്നത് എന്തായാലും അതെങ്ങനെയാണ് നിരന്തരമായിട്ടുള്ളതാണ്. പരമദിവ്യോത്തമ പുരുഷന് സമർപ്പിക്കുന്ന ഇത്തരം അതീന്ദ്രിയ സേവനം ജന്മജന്മാന്തരങ്ങളായിട്ട് സംഭരിക്കപ്പെടുകയും ഭക്തൻ പൂർണ്ണമായും പരിപക്വമാകുമ്പോൾ അതെല്ലാം ഒരുമിച്ച് കണക്കാക്കി ഭഗവാന്റെ സംസർഗത്തിൽ ചേരാൻ അവനെ യോഗ്യനാക്കി തീർക്കുകയും ചെയ്യുന്നു. അപ്പൊ നമ്മൾ ഭഗവാന് വേണ്ടി ചെയ്യുന്ന സേവനം എങ്ങനെയാണ് പറഞ്ഞത്, ജന്മജന്മാന്തരങ്ങളായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനം അതെന്താണ് സംഭരിക്കപ്പെടാണ് ചെയ്യുന്നത്. അത് പരിപക്വമാകുമ്പോൾ ആ ഭക്തൻ പൂർണ്ണമായിട്ടും പാകമാകുമ്പോൾ എന്താണ് അതെല്ലാം കൂടിയിട്ട് ഒരുമിച്ച് കണക്കാക്കിയിട്ട് ഭഗവാന്റെ സംസർഗത്തിൽ ചേരാനായിട്ട് യോഗ്യനാക്കി തീർക്കുന്നെന്ന് എന്തിൽ പറയുന്നുണ്ട്, ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്. ഭഗവത് സേവനത്തിന്റെ അത്തരം സംഭരണം ഒരിക്കലും നശിക്കുന്നില്ല. പരിപൂർണമായും പരിപക്വമാകുന്നത് വരെ അത് വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോ പരിപൂർണമായിട്ടും പരിപക്വമാകുന്നത് വരെ അത് വർദ്ധിച്ചു കൊണ്ടേയിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ഭഗവാന് വേണ്ടി ചെയ്യുന്ന സേവനങ്ങൾ നമ്മുടെ ബുദ്ധി പ്രായോഗികമായിട്ട് ഉപയോഗിക്കുന്നത് എന്തായാലും അതിനൊന്നും എന്ത് സംഭവിക്കുന്നില്ല, ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല. അതിങ്ങനെ തുടർന്നുകൊണ്ടേ വിഘ്നങ്ങളില്ലാത്തതാണെന്ന് പറയാണ് ഇവിടെ. അടുത്ത ശ്ലോകം ജസ്റ്റ് എടുത്തിട്ട് നമുക്ക് നിർത്താം. 25 വരെ വിട്ടുപോയിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതാവതുക്തോ പരബ്രാഹ്മ തന്മഹത് ഭൂതം നഭോ ലിംഗമലിംഗമീശ്വരം അഹം ച തസ്മൈ മഹതാ മഹീയസേ ശീർഷ്ണാവനാമം വിധതേനുകമ്പിത. ചൊല്ലിക്കോളൂ. ഏതാവത് അപ്രകാരം ഉക്ത അരുളി ചെയ്ത ശേഷം ഉപരരാമ പര്യവസാനിപ്പിച്ചു. തത് അത് മഹത്തായ ഭൂതം അതിശയകരമായ നഭ ലിംഗം നഭലിംഗം ശബ്ദരൂപം പൂണ്ട അലിംഗം നേത്രങ്ങൾക്ക് അദൃശ്യമായ ഈശ്വരം പരമപ്രമാണികൻ
ഈശ്വരൻ, അഹം ഞാൻ, ച തസ്മൈ അവിടത്തേക്ക്, മഹതാം ശ്രേഷ്ഠനായ, മഹീയസെ മഹനീയനായവന്, ശീർഷ്ണ ശിരസ, അവനാമം പ്രണാമങ്ങൾ, വിധതേ നിറവേറ്റി, അനുകമ്പിത ഭഗവാനാൽ അനുഗ്രഹിക്കപ്പെട്ടു. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. അനന്തരം ശബ്ദരൂപം പൂണ്ടവനും നേത്രങ്ങൾക്ക് അഗോചരനും എന്നാൽ സർവാതിശയനുമായ ആ പരമാധികാരി സംസാരം പര്യവസാനിപ്പിച്ചു. കൃതജ്ഞത തോന്നിയ ഞാൻ ശിരസ് വണങ്ങി ഭഗവാനെ പ്രണമിച്ചു. അപ്പൊ ഭഗവാൻ ഇത്രയും പറഞ്ഞിട്ട് ഭഗവാന്റെ സംസാരം അവസാനിപ്പിച്ചു. അപ്പൊ നാരദ മഹർഷി എന്ത് ചെയ്തു? ഭഗവാനെ വണങ്ങി പ്രണമിച്ചു. പരമപുരുഷ ഭഗവാനെ ദർശിക്കുവാൻ സാധിച്ചില്ല, ശപിക്കുവാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ എന്നതിൽ യാതൊരു വ്യത്യാസവുമില്ല. പരമപുരുഷ ഭഗവാനെ ദർശിക്കുവാൻ സാധിച്ചില്ല, ശപിക്കുവാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ എന്നതിൽ യാതൊരു വ്യത്യാസവുമില്ല. ഭഗവാൻ അവിടുത്തെ നിശ്വാസത്താൽ 4 വേദങ്ങളെയും സൃഷ്ടിച്ചു. വേദങ്ങളുടെ അതീന്ദ്രിയ ശബ്ദത്തിലൂടെ ഭഗവാനെ ദർശിക്കുകയും സാക്ഷാത്കരിക്കുകയും ചെയ്യപ്പെടുന്നു. അതുപോലെ ഭഗവത്ഗീത ഭഗവാന്റെ ശബ്ദ പ്രതിരൂപമാണ്. സാക്ഷാൽ ഭഗവാനും ഭഗവത്ഗീതയും തമ്മിൽ ഭേദമില്ല. നിഗമനം എന്തെന്നാൽ തുടർച്ചയായ അതീന്ദ്രിയ ശബ്ദോച്ചാരണത്താൽ ഭഗവാനെ ദർശിക്കുവാനും ശ്രവിക്കുവാനും കഴിയും. അപ്പൊ പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ ദർശിക്കാൻ സാധിച്ചില്ല, ശപിക്കുവാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ എന്നതിൽ യാതൊരു വ്യത്യാസവുമില്ല. ഭഗവാൻ അവിടുത്തെ നിശ്വാസത്തിൽ എന്താണ് ചെയ്യുന്നത്? 4 വേദങ്ങളും സൃഷ്ടിച്ചു. വേദങ്ങളുടെ അതീന്ദ്രിയ ശബ്ദത്തിലൂടെ ഭഗവാനെ ദർശിക്കാനും സാക്ഷാത്കരിക്കുകയും ചെയ്യും. അപ്പൊ 4 വേദങ്ങളും ഭഗവാൻ സൃഷ്ടിച്ചു. ആ വേദങ്ങളുടെ ശബ്ദത്തിലൂടെ നമുക്ക് ഭഗവാനെ ദർശിക്കാനായിട്ടും പിന്നെന്താണ് ഭഗവാനെ ദർശിക്കാനും സാക്ഷാത്കരിക്കാനും സാധിക്കും. അതുപോലെ ഭഗവത്ഗീത ഭഗവാന്റെ ശബ്ദ പ്രതിരൂപമാണ്. അപ്പൊ ഭഗവാന്റെ വാണിയാണ് എന്ത്? ഭഗവത്ഗീത. സാക്ഷാൽ ഭഗവാനും ഭഗവത്ഗീതയും തമ്മിൽ ഭേദമില്ല. നിഗമനം എന്തെന്നാൽ തുടർച്ചയായ അതീന്ദ്രിയ ശബ്ദോച്ചാരണത്താൽ ഭഗവാനെ ദർശിക്കുകയും ശ്രദ്ധിക്കുകയും കഴിയും. അപ്പൊ തുടർച്ചയായിട്ട് ഭഗവാന്റെ അതീന്ദ്രിയമായ ശബ്ദോച്ചാരണത്താൽ നമുക്ക് എന്ത് സാധിക്കുകയാണ്? ഭഗവാനെ ദർശിക്കാനും ശ്രവിക്കാനും നമുക്ക് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പഞ്ചകൽപതരൂപേശ കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഗുരുദേവ് की जय. निताय गौर प्रमानंदे. हरि हरि बोल. हरे कृष्ण. കൃഷ്ണ ഒരു ശ്ലോകം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ.